हेलो गाइस एंड वेलकम बैक टू बेस्कापिक्स इन वीडियो नाम नोक ऑगस्ट वरा अंजुद वाहन आक्चल कुछ प्रडिक्षनस इंक्ूड ऑलमोस्ट सिक्स और सेवन वाहन अब नमक ईमासम वराव आर अलग वाहन ऐसा नोक इदमें वरा टाटा टियागो एन आर् वाहन अबागो एन आर् वाहन रीसेंट स्पाई पिक्चर्सूट नमुक मनसा साधी इंटर लुक्स वाले एनहांसावन फ्रंट लुक्स वाणी ताड़ न्लाडिंग अब फ्रंट स्किट प्लेट को बंपर डिजाइन चील रीडिसेन अब कुछ कॉस्मेटिक चेंजस वाहन फ्रंट प्रोफाइल इवर वरती बाकी हेड लैंप्स फॉग लैंप्स हालोजन त्रंटे ओर लुक्स आने अत्रे कुछ बोल्ड आई इन साइड लुक्स वाणी आदमी नमुक नोक वाहन वील्स ई वील्स पक्षे नोट कलोई तोह कवरी अब और पक्षे तोहम अल चल अलोई तेवाम इन सैस अरउंड फिफ्टीन इंचस वो कत्यम सैस वील्स अल सैड ना तीट वील आर्चस डोरी ताड़ अब मतलब ओवर ऑल ऐर कवर रीती सैड बॉडी क्लाडिंग वाहन ओवरऑल बाकी क्यों नोक डोर हैंडल्स ब्लैक कलर को ग्लोस ब्लैक सिंपल मैट ब्लैक फिनिशी वाहन डोर हैंडल्स को पक्षे ओ आर वी एम्स को ओवरऑल और ग्लोस ब्लैक तीम अब ई वाहन बी सी तुंग पिलर्स मैट ब्लैक फिनिशी टॉपिल और फेक रूफ रेल्स को सो अदी वाहन साइड प्रोफाइल इन इंटर ओवरऑल रियर प्रोफाइल वराने इवे ना तीटर अगेन और प्लास्टिक क्लाडिंग पुगे को नमें टाटा लोगो अब टेल लैंप्स कवर अलग कनेक्ट निकल प्लास्टिक क्लाडिंग आने नोक रियर क्याम साधी ताड़ सिल्वर स्किट प्लेट्स अब ऑलमोस्ट रीडिसेन बंपर वाहन आक्चुअली बंपर अधिकम रीडिसेन अल कुछ बॉडी किट कैटे कुछ संभव आड्मात्र इन रूफ वो आक्चुअली ग्लोस ब्लैक तीम ड्यूअल टोन रूफ वाहन टॉपिल नॉर्मल आंटीन इन इंटीरियर वराने स्टीयरिंग व्हील डिजाइन वाले सिमिलर नीव टियागो वो स्टीयरिंग मौंटेड ऑडियो कंट्रोल्स को अब स्टीयरिंग लेदर रैप्ड सिंपल स्टीयरिंग ईवन इंटे इंस्ट्रूमेंट लिस्ट आने कार्य चेंजेस वन पक्षे सरप्राइजिंगली वाहन पुश बटन स्टार्ट अवेलेबल यस अब नोक तीर्च पुश बटन स्टार्ट आ स्विच का साधी टाटा तेनालीर टिपिकल सेवन इंच टच स्क्रीन फुटेम जस्ट आई वाहन इत कल एक्सेट वेरियंट ऑटो एसीबल अल सिंपल मानुअल एसी तर वाहन ई वाहन इंजन स्पेसीफिकेशन याद लिखा कम जे टी पी मॉडल अल एनआरजी मॉडल सेम 1.2 लीटर एनए पेट्रोल इंजन तेरह वाहन एटी सिक्स पी एस पवर इन लॉन्च डेट कंपनी पर नालांति ऑगस्ट रही लॉन्च इन नमें रामा वाहन ईमासम वरा होंडा अमेज़ फेस लिफ्ट अमेज़न पर कॉम्पैक्ट सेडान्स अब अंडर 4 मीटर सेगमेंट कॉम्पैक्ट सेडान्स सेगमेंट इंप कुछ मोशमिक समय अमेज़ होंडा सिग्निफिकेंट वाहन आदे सिटी अंत अमेज़ डब्ल्यू आर वी तुंग वाहन वरू अब होंडा संबंध अप्डेटर वाहन अमेज़ फेस लिफ्ट अमेज़ फेस लिफ्ट इंप नव कटी डीटेल वो नोक पद ऑगस्ट लॉन्च डेट पर पक्ष चल व्यत कम होंडा ऑफिशियली पर क्यों और अणफीषल सोर्स वे कटिय डीटेल्स अब वाहन फेस लिफ्ट वाणी अब एक्सपेक्टा पेट क्यों आदे ऑल एल ईडी हेड लैंप्स कम जासम अब डब्ल्यू आर वे फेस लिफ्ट वह अलगे ऑल एल ईडी हेड लैंप्स को एल ई डी टेल लैंप्स अब वाहन रीडिसेन अलॉय व्हील्स डिजाइन नमुक प्रतीक्षा पे ओवरऑल डिजाइन वाइज कार्य व्यतु चाइनूट फीचर्स वाहन आड्डी इंजन स्पेसीफिकेशन वाहन अगर कार्य व्यतुमें वरिदा नीवल होंडा 1.2 लीटर आईवीटेक पेट्रोल इंजन 90 पीएस पावर 110 एनएम टॉर्क ओके जनरेट अब 1.5 लीटर डीजल इंजन वाहन अवेलेबल 100 पीएस पावर 200 एनएम टॉर्क आ इंजन मैन्युअली जनरेट पक्षे ऑटोमेटिकली वो चेरी रीतिल पावर टॉर्क ई वाहन रिलेटेड आईटर डीटेल्ड वीडियो या निणी या बटन लिंक आड्डे वीडियो डीटेल का साधी ई वाहन एक्सपेक्ट लॉन्च डेट या पद ऑगस्टाद इन नम्बर अड़ता मूा वाहन फोर्स गूर्ख कंप्लीट ऑफ रोड पाकेज ई वाहन इतना शूल आयोग ऑफ रोड पर्पस वे आहन इन मुंब बी एस सिक्स एमिशन नॉर्म्स स्ट्रिक्ट आय समय डिस्कंटिन्यू आई अंतर बी एस सिक्स अवतार इन फेस लिफ्ट रूप से वरा
തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഒരു ഓഫ് റോഡ് വാഹനത്തെ വെച്ച് നോക്കുമ്പോൾ ഡീസൻറ്റ് ഫീച്ചേഴ്സ് ആയിരിക്കും ഈ വാഹനത്തിൽ വരാൻ പോകുന്നത്. സച്ച് എസ് സറൗണ്ടിൽ വരുന്ന, അതായത് റൗണ്ട് ഡിസൈനിൽ വരുന്ന എൽ ഇ ഡി ഡിആർഎസ്, അതുപോലെ തന്നെ ഇന്റീരിയറിൽ ഒരു ചെറിയ ടച്ച് സ്ക്രീൻ ഫോട്ടോയും സിസ്റ്റം തുടങ്ങിയ സംവിധാനങ്ങളും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിരിക്കും. ഇതിൽ വരാൻ പോകുന്ന ഇനീഷ്യൽ സ്റ്റേജിൽ 2.6 ലിറ്റർ ഡീസൽ എഞ്ചിൻ ആയിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ കൂടി വരും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്സ് സജസ്റ്റ് ചെയ്യുന്നത്. ഈ വാഹനം ശരിക്കും നമ്മുടെ ഒരു കോവിഡ് സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് ഇതിൻ്റെ ലോഞ്ച് ഇത്രയധികം നീണ്ടുപോയത്. അല്ലെങ്കിൽ ശരിക്കും കഴിഞ്ഞ വർഷം തന്നെ ഒരു വാഹനത്തിൻ്റെ ലോഞ്ച് നടക്കേണ്ടതായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇനി ഈ മാസം വരും തന്നെയാണ് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി വേറെന്തെങ്കിലും ഡിലേസോ കാര്യങ്ങളോ എല്ലാം അവർക്കുണ്ടെങ്കിൽ തീർച്ചയായും കുറച്ചും കൂടെ ലോഞ്ച് ഡിലേ ആവുന്നതായിരിക്കും. ഇനി നമ്മുടെ അടുത്ത മൂന്നാമത്തെ വാഹനം മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്ന് വരുന്ന XUV 700 ആണ്. ശരിക്കും XUV 700 വളരെയധികം അവീറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ തന്നെ, ഐ മീൻ 2019 തന്നെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹനമായിരുന്നു മഹീന്ദ്രയുടെ XUV 500. പക്ഷേ അത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത് XUV 500 അല്ല XUV 700 എന്ന പേരിലാണ് ആ വാഹനം വരാൻ പോകുന്നത് എന്ന്. പക്ഷേ എന്തായാലും XUV 700 കുറച്ചധികം അൺഡിസ്ഗൈസ്ഡ് ആയിട്ടുള്ള സ്പൈ ഷോട്ട്സ് എല്ലാം തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തതായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാം. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ XUV 700 റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചധികം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇനി ഇതിൻ്റെ ലോഞ്ചിലേക്ക് വരാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ റിവീലിംഗ്, അതായത് ജസ്റ്റ് ഈ വാഹനത്തിൻ്റെ ഓവറോൾ ഡിസൈൻ ഒക്കെ അവർ ഒഫീഷ്യലി കാണിക്കുന്ന ഡേറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് August 15 ആണ്. ആക്ച്വലി ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ July 23 അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ കാലം കൊണ്ട് ഏകദേശം 100 യൂണിറ്റ്സോളം അവർ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡ്യൂസ് ചെയ്തതുമാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ വരുന്ന റിപ്പോർട്ട്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് അധികം പ്രശ്നങ്ങൾ അവർക്കുണ്ട് പ്രൊഡക്ഷൻ്റെ സമയത്ത്. അതുകൊണ്ട് തന്നെ ലോഞ്ച്, അതായത് ഇതിൻ്റെ ഒരു അൺവീലിംഗ് ടൈം കുറച്ചധികം ഡിലേ ആയി പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്ന അറിവ്. എന്തായാലും ഓഗസ്റ്റിലുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈവൻ ദോ 15 ഓഗസ്റ്റിന് വരാൻ സാധിച്ചില്ലെങ്കിൽ ഓഗസ്റ്റ് അവസാനത്തോടു കൂടിയൊക്കെ തന്നെ വരും എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ് മിക്കവാറും മഹീന്ദ്രയുടെ ഫൗണ്ടേഴ്സ് ഡേ അന്ന് തന്നെയായിരിക്കും. അതായത് October 2, 2021 മിക്കവാറും ഈ വാഹനത്തിൻ്റെ ഒരു ഒഫീഷ്യൽ ലോഞ്ച് ഡേറ്റ് വരാൻ പോകുന്നത്. അതായത് ഈ വാഹനത്തിൻ്റെ പ്രൈസ് എല്ലാം അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാൻ പോകുന്നു. ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സിലേക്കും അതുപോലെ തന്നെ ഡീറ്റെയിൽസിലേക്കും ഒന്നും ഞാൻ പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന്. നമുക്ക് എന്തായാലും ഇനി അടുത്ത വാഹനത്തിലേക്ക് തന്നെ പോകാം. ഇനി നമ്മുടെ അഞ്ചാമത്തെ വാഹനവും കൈൻഡ് ഓഫ് ഒരു അവീറ്റഡ് വാഹനം തന്നെയാണ്. മാരുതി സുസുക്കിയുടെ സെലേറിയോ 2nd ജനറേഷൻ മോഡലാണ് ഇനി അടുത്ത വാഹനം. ഇത് ശരിക്കും ഒരു പ്രെഡിക്ഷൻ ലിസ്റ്റിൽ വരാൻ പറ്റുന്ന ഒരു വാഹനമാണ്. കാരണം ഇത് ശരിക്കും ലോഞ്ച് ചെയ്യും ഈ മാസം എന്ന് അവർ ഒഫീഷ്യലി പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ കുറച്ചധികം എക്സ്പെക്റ്റഡ് റിപ്പോർട്ട്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വാഹനം ഈ മാസം വരേണ്ടതാണ്. പക്ഷേ യാ ദോസ് ആർ ജസ്റ്റ് റിപ്പോർട്ട്സ്, അത് കുറച്ച് എക്സ്പേർട്സിൻ്റെ റിപ്പോർട്ട്സ് വെച്ചാണ് ഈ മാസം വരുമെന്ന് അവർ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് പറയാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനിയും 1-2 മാസം കൂടെ കഴിയും ഈ വാഹനം വരാൻ എന്നാണ്. അതുകൊണ്ടാണ് ഞാനിതൊരു എക്സ്പെക്റ്റഡ് ലിസ്റ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്തത്. ഈ വാഹനത്തിൻ്റെ ഡിസൈൻ സ്കെച്ചസും മറ്റുമൊക്കെ ഇപ്പോൾ ഈ അടുത്തൊക്കെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് ലീക്ക് ചെയ്തൊക്കെയാണ്. ബാക്കി ഞാൻ ഇനി കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. ഈ വാഹനത്തിൻ്റെ ഡിസൈനൊക്കെ എന്തായാലും കംപ്ലീറ്റ്ലി ചേഞ്ച് ആവും. ഇപ്പോൾ നിലവിലുള്ള ഡിസൈൻ ആയിരിക്കില്ല ഈ വാഹനത്തിൽ ഇനി വരാൻ പോകുന്നത്. ആൻഡ് ഇതിൻ്റെ സെയിൽസ് ആണെങ്കിലും, ഇപ്പോൾ നിലവിലുള്ള സെലേറിയയുടെ സെയിൽസ് ആണെങ്കിൽ പോലും വളരെയധികം താഴേക്കാണ് വന്നിരിക്കുന്നത്. 1000 യൂണിറ്റ്സിനടുത്ത് പോലും ഈ ഒരു വാഹനത്തിന് സെയിൽസ് വരാൻ സാധിക്കുന്നില്ല പെർ മന്ത് സെയിൽസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ. കാരണം ഒബ്വിയസ്ലി മാരുതി സുസുക്കി വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡീലേഴ്സിൻ്റെ സ്റ്റോക്ക് യാർഡിലുള്ള കുറച്ച് വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ വിറ്റ് പോകുന്നത്. ഇനിവേ നിങ്ങൾ കുറച്ച് കാലം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മാരുതി സുസുക്കിയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു വാഹനം തന്നെ സെലേറിയോ എന്ന പേരിൽ ലഭിക്കുന്നതായിരിക്കും. മോശമില്ലാത്ത സേഫ്റ്റി ഫീച്ചേഴ്സും അത്യാവശ്യം ഫീച്ചേഴ്സും നല്ലൊരു എഞ്ചിൻ ഓപ്ഷൻസും ഒക്കെ തന്നെ ഈ വാഹനത്തിന് ലഭിക്കുന്നതായിരിക്കും. ആക്ച്വലി ഇതിൽ പറഞ്ഞു കേട്ട അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ കൂടി വരുന്നതായിരിക്കും. അതായത് മാരുതി സുസുക്കിയുടെ K12M എഞ്ചിൻ. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പെക്റ്റഡ് ലിസ്റ്റിൽ വരുന്ന രണ്ടാമത്തെ വാഹനമാണ് ഹുണ്ടായ് കോന എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് SUV ഫേസ് ലിഫ്റ്റ്. ആക്ച്വലി ഇതൊരു ക്രോസ് ഓവർ വാഹനമാണ്, SUV എന്നതിന് വിളിക്കാൻ പറ്റില്ല. എന്തായാലും ഈ വാഹനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ചുരുക്കം ചില ഇലക്ട്രിക് വാഹനങ്ങളിൽ പെടുന്ന ഒരു വാഹനം കൂടിയാണ്. ഈ വാഹനം ആക്ച്വലി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ആദ്യത്തെ ഇലക്ട്രിക് വാഹനം കോനയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന 39.2 kWh ബാറ്ററി ആണ്. മാക്സിമം പവർ 136 PS ആണ്. ഈ വാഹനത്തിൻ്റെ മാക്സിമം ക്ലെയിം ചെയ്തിരിക്കുന്ന റേഞ്ച് 452 km ആണ്. ഈ വാഹനത്തിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ കഴിഞ്ഞ വർഷം നമ്മുടെ പല രാജ്യങ്ങളിലും അവർ അവതരിപ്പിച്ചതായിരുന്നു. പക്ഷേ ഇന്ത്യയിലേക്ക് ഇതുവരെ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ എത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഈ മാസം ഈ വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡൽ എത്തും എന്നാണ് പല റിപ്പോർട്ട്സും സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു ഇത് എത്തുമെന്ന്. പക്ഷേ ഒബ്വിയസ്ലി എത്തിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ലോഞ്ച് വീണ്ടും ഡിലേ ആയി പോകുക തന്നെ ചെയ്യും. ഇതൊക്കെ തന്നെയാണ് ഈ മാസം വരാൻ പോകുന്ന 6 പുതിയ വാഹനങ്ങൾ. ഞാൻ ഈ കൂട്ടത്തിലെ ലക്ഷറി വാഹനങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എനിവേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് അത് ഓൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ അപ്കമിംഗ് വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ആദ്യം തന്നെ ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.